ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ഡേവൂസ് വ്ളോഗ്. ഞാൻ ദേവതി. ഇന്ന് മൂലനക്ഷത്രം നമ്മുടെ ഓണസദ്യ സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏഴാമത്തെ ദിവസമാണ്. ഇന്ന് ഞാൻ രണ്ട് തരം പച്ചടിയും ഒരു കിച്ചടിയാണ് ഇടുന്നത്. അപ്പം ഞാൻ ഈ മൂന്ന് റെസിപ്പി ഇടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, തിരുവോണം ഇങ്ങനെ അടുത്തെത്തി, എനിക്ക് തിരുവോണത്തിന് മുന്നേ ഓണത്തിൻ്റെ എല്ലാ വിഭവങ്ങളും നിങ്ങൾക്ക് വേണ്ടി പ്രസൻറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അതാവണം എന്നുണ്ടെങ്കിൽ ഒരു ദിവസം മൂന്ന് റെസിപ്പീസ് വെച്ച് ഇനി ഇട്ടാലേ പറ്റൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അതിനു മുന്നേ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലേക്കും പ്രസ് ചെയ്ത് ഓൺ എന്ന ഓപ്ഷനും സെലക്ട് ചെയ്യുവാണേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഓക്കെ, ആദ്യം ഉണ്ടാക്കുന്നത് വെണ്ടയ്ക്കാ പച്ചടിയാണ്. അപ്പോൾ വെണ്ടയ്ക്കാ പച്ചടി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ അര കിലോ വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്ക എല്ലാം നമുക്ക് ഈ ഒരു സൈസിൽ കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതായത് ഇതിൻ്റെ ഒരു വഴുവഴുപ്പ് മാറാൻ വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ചിട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നുറുക്കി വെച്ചേക്കുന്ന വെണ്ടയ്ക്കയെല്ലാം ഇട്ട് നന്നായിട്ട് വഴറ്റി അതിൻ്റെ ഒരു വഴുവഴുപ്പ് മാറ്റിയെടുക്കാം. നന്നായിട്ട് വഴറ്റിക്കോളും. 5 മുതൽ 10 മിനിറ്റ് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇതിൻ്റെ ആ ഒരു വഴുവഴുപ്പ് ഫുള്ളാ മാറണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ പച്ചടി ഒട്ടുമേ ടേസ്റ്റ് ഉണ്ടാവില്ല, അതിങ്ങനെ കുഴഞ്ഞിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെണ്ടയ്ക്ക നന്നായിട്ട് ഇങ്ങനെ വഴറ്റണത്. ഇത് ഉപ്പേരിക്കാണെങ്കിൽ നമ്മൾ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നന്നായിരിക്കും, എല്ലാം ഇങ്ങനെ വേറിട്ട് വേറിട്ട് നിൽക്കും. അപ്പം നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ അറിയാൻ പറ്റും, ഈ നൂലുപോലെ വരണ അതങ്ങ് മാറും ഇങ്ങനെ ചെയ്യുമ്പോഴത്തേലും. ഇതിപ്പോൾ എനിക്ക് വഴറ്റിയെടുക്കാൻ ഏകദേശം ഒരു 8 മിനിറ്റ് ആയിട്ടുണ്ട്. ആ ഒരു സമയത്ത് അതിൻ്റെ ആ ഒരു വഴുവഴുപ്പെല്ലാം മാറി നന്നായിട്ട് ഓരോന്ന് ഇങ്ങനെ വേറിട്ട് വേറിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള നാളികേര അരച്ചെടുക്കാം. ഇച്ചിരിയുടെ അരപ്പിന് വേണ്ടിയിട്ട് ഞാൻ 1 കപ്പ് നാളികേര എടുത്തിട്ടുണ്ട്. ഇതിന് നമുക്കൊരു മിക്സിയുടെ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ പച്ചടിക്ക് തൈര് ചേർക്കുന്നുണ്ട്. ആ 1 കപ്പ് തൈരിൽ നിന്ന് ഒരു 2-3 ടേബിൾ സ്പൂൺ തൈര് നമുക്ക് നാളികേരത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ വെള്ളം ചേർക്കണ്ട, ഈ തൈര് വെച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് 3 പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതൊന്ന് 2 ആയിട്ട് നുറുക്കി ഒന്ന് ഇട്ട് കൊടുത്തോളൂ, അപ്പം നന്നായിട്ട് അരഞ്ഞു കിട്ടും. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകും കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന തൈര് നന്നായിട്ട് കട്ടയില്ലാതെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് മിക്സിയുടെ ജാറിൽ വേണമെങ്കിൽ യൂസ് ചെയ്യാം, പക്ഷേ അപ്പോൾ നമ്മുടെ പച്ചടി ലൂസായി പോവും. പച്ചടി ഒരിക്കലും ലൂസാവാൻ പാടില്ല, അതൊരു സൈഡ് ഡിഷാണ്. അപ്പോൾ ഒന്ന് തിക്കായിട്ട് തന്നെ ഇരിക്കണം. അപ്പോൾ ഇതിപ്പോൾ പാകമായിട്ടുണ്ട്, ഇങ്ങനെ ആക്കിയെടുത്താൽ മതി. ഇനി നമുക്ക് സ്റ്റവിലൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് നമ്മൾ വഴറ്റി വെച്ചേക്കുന്ന വെണ്ടയ്ക്ക എല്ലാം ചേർത്ത് കൊടുക്കാം. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം വെണ്ടയ്ക്ക എല്ലാം ഇങ്ങനെ വേറിട്ട് നിൽക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ചു വെച്ചേക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. നാളികേരത്തിൻ്റെ അരപ്പ് ചേർത്ത് അതിലേക്ക് തന്നെ 1/2 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്ക നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു പകുതി വേവേ ആയിട്ടുണ്ടാവുള്ളൂ. ഈ വെള്ളത്തിൽ കിടന്ന് അത് വേവണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വെണ്ടയ്ക്ക നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ വെണ്ടയ്ക്ക നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അടിച്ചു വെച്ചേക്കുന്ന തൈര് ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ മൊത്തം തൈര് 1 കപ്പ് എടുത്തിട്ടുണ്ട്. ഞാൻ ആ 1 കപ്പും പച്ചടിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. തൈര് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുറുകി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് 1 പിഞ്ച് പഞ്ചസാര ഇടാം. ഒരു 1/2 ടീസ്പൂൺ എന്ന് പറയാൻ പറ്റില്ല, ഒരു ലേശം പഞ്ചസാരയും കൂടി ഇടുമ്പോഴത്തേക്കും ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് കുറുക്കിയെടുക്കാം. പച്ചടി ഏകദേശം റെഡി ആയിട്ടുണ്ട്, നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് താളിച്ച് ചേർക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുകും, കടുക് പൊട്ടുമ്പോഴത്തേലും 3 ഉണക്കമിളക് ചെറുതായിട്ട് നുറുക്കിയതും ചേർത്ത് കൊടുക്കാം. 2 ദണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് നമുക്ക് നമ്മുടെ പച്ചടിയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം.
താളിച്ചതും ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ വെണ്ടയ്ക്ക പച്ചടി റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ എന്ത് ഈസിയാണ് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഇനി അടുത്ത റെസിപ്പിയിലേക്ക് പോവാം. അടുത്തത് കിച്ചടിയാണ്. അടുത്ത സദ്യ റെസിപ്പി ബീട്രൂട്ട് കിച്ചടിയാണ്. അപ്പോൾ ബീട്രൂട്ട് കിച്ചടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ബീട്രൂട്ടാണ് എടുത്തേക്കുന്നത്. ഒരു വലിയൊരു ബീട്രൂട്ട്, ഏകദേശം ഒരു 300 ഗ്രാം തൂക്കമുണ്ട് ഇതിന്. അത് രണ്ടായിട്ട് മുറിച്ചിട്ട് നമുക്കിത് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ചിലവരിത് വേവിച്ചിട്ട്, അതായത് 3-4 കഷ്ണമായിട്ട് വേവിച്ചിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കും. അതിനേക്കാളും ഗ്രേറ്റ് ചെയ്തത് വേവിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമുക്കൊരു പാൻ വെച്ചിട്ട് ബീട്രൂട്ടെല്ലാം നമുക്ക് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൽ 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ 1 കപ്പ് മതിയാവും. എന്താ വെച്ച് കഴിഞ്ഞാൽ ബീട്രൂട്ട് വെന്ത് വരുമ്പോൾ അതിൽ നിന്നും വെള്ളം ഇറങ്ങും. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തോളൂ. ഏകദേശം 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതിനിടയ്ക്കൊക്കെ ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. ഇതിപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് നാളികേരം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ജീരകവും 3 പച്ചമുളകും 1/2 കപ്പ് വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. നാളികേരം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നാളികേരത്തിൻ്റെ കൂട്ടും ബീട്രൂട്ടും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. കാരണം ഇതിൽ തൈര് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അധികം വേവിക്കില്ല. പച്ചടിയെ പോലെ തൈര് വേവിക്കില്ല ഇതിൽ. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് 1 കപ്പ് കട്ടയില്ലാത്ത തൈര്, നല്ല പുളിയുള്ള തൈര് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ആദ്യമേ പറഞ്ഞുവല്ലോ, തൈര് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത് വേവിക്കില്ല. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കിതിലേക്ക് താളിച്ച് ചേർക്കാം. കിച്ചടിയിലേക്ക് താളിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് 3 ഉണക്കമുളകും 2 തണ്ട് കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് നമ്മുടെ കിച്ചടിയിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ സദ്യ സ്പെഷ്യൽ കിച്ചടി റെഡി ആയിട്ടുണ്ട്. അടുത്തത് സദ്യ സ്പെഷ്യൽ പൈനാപ്പിൾ പച്ചടിയാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഞാൻ 1 പൈനാപ്പിളാണ് എടുത്തേക്കുന്നത്. ഒരു വലിയൊരു പൈനാപ്പിള്, ഇതുപോലെ ചെറുതായിട്ട് നുറുക്കിയത്. ഇങ്ങനെ ചിലവരിത് വലുതായിട്ട് നുറുക്കും, പക്ഷേ ഈ ഒരു സൈസിൽ നുറുക്കുന്നതാണ് നല്ലത്. ഇങ്ങനെ നമുക്ക് ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇത് നമുക്ക് നമ്മുടെ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. പൈനാപ്പിൾ വേവിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ 1/2 കപ്പ് വെള്ളം ചേർക്കുന്നുണ്ട്. ഈ പൈനാപ്പിൾ വേവുമ്പോൾ അതിൽ നിന്നും വെള്ളം ഇറങ്ങും. നമുക്കിതിനെ അടച്ചു വെച്ച് വേവിക്കാം. ഈ സമയം നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി 1 കപ്പ് നാളികേരം ഞാൻ എടുത്തേക്കുന്നത്, 1 ടീസ്പൂൺ കടുക്. എരിവിന് വേണ്ടിയിട്ട് ഞാൻ 2 പച്ചമുളക് ചേർക്കുന്നത്. ഇത് നല്ല എരിവായത് കാരണം ഞാൻ 2 എണ്ണം ചേർക്കണുള്ളൂ. നിൽക്ക് വേണമെങ്കിൽ 3 എണ്ണം ചേർക്കാം. നമുക്കിതിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇനി നമ്മുടെ ഇത് കുറുകാൻ വേണ്ടിയിട്ട്, ഈ പച്ചടി ഒന്ന് കുറുകാൻ വേണ്ടിയിട്ട് ഞാൻ 1 ടീസ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതും കൂടി നമ്മുടെ നാളികേരത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 1/2 കപ്പ് വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. പൈനാപ്പിൾ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇത് തീരെ മധുരമില്ലാത്ത പൈനാപ്പിളായിരുന്നു, അതാണ് ഞാൻ 1/4 കപ്പ് പഞ്ചസാര ചേർത്തത്. മധുരമുള്ള പൈനാപ്പിൾ വെച്ച് കഴിഞ്ഞാൽ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്താൽ മതി. ഇതും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ പഞ്ചസാര അലിഞ്ഞിട്ട് അതും ഒന്ന് വെള്ളം പോലെയാവും. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം.
ഇനി ഇതിലേക്ക് ചേർക്കേണ്ട തൈര് നന്നായിട്ട് കട്ടയില്ലാതെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. വെണ്ടയ്ക്ക പച്ചടിക്കും ബീട്രൂട്ട് കിച്ചടിക്കും ഞാൻ പറഞ്ഞിരുന്നു തൈര് കട്ടയില്ലാതെ വേണം എടുക്കാൻ. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കണം. നമ്മുടെ പൈനാപ്പിൾ പച്ചടി എപ്പോഴും മഞ്ഞ കളറിലിരിക്കണം, അത് കാരണം മഞ്ഞൾപ്പൊടി കുറച്ച് അധികം ചേർത്തോളൂ. എന്നിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആ തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ തൈര് ചേർത്തിട്ട് നന്നായിട്ട് തിളവന്ന് ഇനി ഇതിലേക്ക് നമുക്ക് നാളികേരത്തിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ പച്ചടി ഇനി അഥവാ ലൂസാണെന്നുണ്ടെങ്കിൽ തന്നെ ഈ സമയം അത് കുറുകി വന്നോളും, കാരണം നമ്മൾ അതിൽ അരിപ്പൊടി ചേർത്തിട്ടുണ്ട്. അരിപ്പൊടി ചേർക്കണ തന്നെ ഇതൊന്ന് കുറുകി വരാൻ വേണ്ടിയിട്ടാണ്. ഈ സമയം ഇതിലേക്ക് നമുക്കൊരു രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ പച്ചടി റെഡി ആയിട്ടുണ്ട്, നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഏറ്റവും ലാസ്റ്റ് നമുക്ക് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മുന്തിരി, അതായത് കുരു ഇല്ലാത്ത മുന്തിരി, അത് നമുക്കിത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് താളിച്ചെടുക്കാം. അതിനുവേണ്ടി ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിച്ചിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ പൈനാപ്പിൾ പച്ചടി റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ പൈനാപ്പിൾ പച്ചടി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഓണത്തിന് മുന്തിരി വേണം നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇന്നത്തെ മൂന്ന് റെസിപ്പിയും എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ നാളെ അടുത്ത സദ്യ റെസിപ്പിയായിട്ട് വരുന്നതാണ്. അതുവരെ ബൈ.